ഹലോ വെൽക്കം ടു സിസ്റ്റേഴ്സ് കുക്കിംഗ് മൂമെൻറ്റ്സ്. ഈ സ്പെഷ്യലായിട്ട് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത് ഫുട്ബോൾ ചിക്കൻ ആണ്. നല്ല ടേസ്റ്റിയാണ്, പുറത്ത് നല്ല ക്രഞ്ചിയും ഉള്ളിൽ ചീസിയുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കിയാലോ. അപ്പം അതിന് മുമ്പായി ഇതുവരെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു സോസ് പാനിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യുക. ഞാനിവിടെ 250 ഗ്രാം ചിക്കന് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. ഇനി നമുക്കതിലേക്ക് ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. 5 മിനിറ്റ്സ് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ല, ഞാനിതോടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ എല്ലാ സൈഡിലേക്കും മിക്സ് ആയി ഉറപ്പാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം ചൂടാറി കിട്ടണം. ഇപ്പോൾ എനിക്ക് നല്ലോണം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂണും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് 1 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ മൈദപ്പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പൊടിയും മുട്ടയൊക്കെ നല്ലവണ്ണം മിക്സായി വരുന്നത് വരെ കുഴച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയം ഞാനിവിടെ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നും ഞാൻ പറയണില്ല. ഞാൻ സൈഡൊക്കെ ഇതിൻ്റെ ബ്രൗൺ കളർ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ആകുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. ഇനി നമ്മുടെ ഈ ചിക്കൻ്റെ മിക്സിൽ നിന്ന് ഒരു ചെറിയ ബോൾ എടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ മൊസറല്ല ചീസാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി സാധാ ചീസായാലും വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ബോളാക്കി എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ അവിടെ ഒരു ബൗളിൽ 1 മുട്ട പൊട്ടിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മിക്സിയിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ബോൾ നല്ലവണ്ണം ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ പീസുകൾ നമുക്ക് ഇതുമ്പോൾ ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. ഗ്യാപ്പില്ലാതെ തന്നെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ശരിക്കും ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എഗ്ഗിൽ കോട്ട് ചെയ്തെടുത്തത്. അല്ലാതെ നിങ്ങൾ കൊട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അവിടെ മുഴുവനും അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമ്മൾ ബോൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ബ്രെഡ് ആയതുകൊണ്ട് വേഗത്തിൽ തന്നെ ഇത് ആയി കിട്ടും കേട്ടോ. ഇനി ആ ഒരു സൈഡ് നല്ലവണ്ണം ഒന്ന് മുരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിന് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ അവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗവും നല്ലവണ്ണം ഒന്ന് മുരിഞ്ഞ് കിട്ടണം. ബ്രെഡ് ആയതുകൊണ്ട് വേഗത്തിൽ തന്നെ ആയി കിട്ടും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ഭാഗം നല്ലവണ്ണം ആയാൽ നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. അതേപോലെ നമുക്ക് എല്ലാം പൊരിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ല, നല്ല ചീസിയാണ്. ഫുട്ബോൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നല്ല ചീസിയും പുറത്ത് നല്ല ക്രിസ്പിയുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.